അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവൽ കാണാനാണ്. ഇത് അൽ വത്ബ പറഞ്ഞ സ്ഥലത്താണ് ഇതിപ്പോൾ തുടങ്ങിയിട്ടിരിക്കുന്നത്. ഇത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 2 years ആയി നമുക്ക് ഇതിപ്പോൾ തുടങ്ങിയിട്ട്. അപ്പോൾ അതും ഇത് കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഇതൊരു ഗ്ലോബൽ വില്ലേജിൻ്റെ ഒരു മിനി വേർഷനാണ്. ഇവിടെയും കുറേ പവിലിയൻസ് ഉണ്ട്, ബട്ട് കുഞ്ഞു കുഞ്ഞു മിനി വേർഷൻ പവിലിയൻസ് ആണ്. അപ്പോൾ നമ്മൾക്ക് നോക്കാം അവിടെയൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അവിടെ നിങ്ങൾ വന്നപ്പോൾ ഇവിടെ ഒരു ആഫ്രിക്കൻ പവിലിയനിലാണ് നമുക്ക് ആദ്യം കയറാം. അതിൻ്റെ അപ്പുറത്താണ് ചൈനയൊക്കെ. നമുക്ക് ആഫ്രിക്കൻ ആണ് നമുക്ക് ആദ്യം കാണാൻ. നമുക്ക് ആഫ്രിക്കൻ പവിലിയനിലേക്ക് ആദ്യം പോവാം. അവിടെ ലൈക്ക് കുറേ ഇത് ഇപ്പം കാണുമ്പോൾ 29 സംതിങ് സ്റ്റോളുണ്ട്. എന്തൊക്കെയാ ഓരോ സ്റ്റോളിൽ എന്നുള്ളത് നമുക്ക് അറിയില്ല. നമുക്ക് തന്നെ നോക്കാം. ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. ടൈം എപ്പോഴാണ് അറിയില്ല. കാരണം പുറത്ത് നമുക്കൊരു 9:30 എവറി സാറ്റർഡേ 9:30 ഇവിടെ ഫയർ വർക്ക്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് പുറത്തിറക്കണം. അപ്പോൾ ഇവിടെ അതിന് മുന്നേ എന്തോ ആഫ്രിക്കൻ രീതിയിലുള്ള സംതിങ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതിന് ടൈം അറിയില്ല. നമുക്ക് ഒന്നുകൂടി കിട്ടിയിട്ട് വരാം. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് നമ്മൾ മൊറോക്കോ പോയി, ആഫ്രിക്ക പോയി, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ അങ്ങനത്തെ ഒക്കെ നമ്മളൊരുവിധം കവർ ചെയ്തു. ബട്ട് അവിടെ ഒന്നും അധികം ലൈക്ക് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇറാനിൽ നമ്മൾ കയറി, ബട്ട് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത് ചൈനയാണ്. അപ്പൊ ചൈന കയറിയിട്ട് നമുക്ക് എന്താ അവിടെ നോക്കാം. ആൻഡ് ദ ലാസ്റ്റ് നമ്മൾ ഇന്ത്യനെ കുറെ നേരം തപ്പി നടക്കണം. ഇന്ത്യ കണ്ടിട്ടില്ല. അപ്പൊ ഇവിടെ ഓരോ സ്റ്റോളിലും അവരുടേതായുള്ള ട്രഡീഷണൽ ഫുഡ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്ത്യ കയറിയിട്ട് വേണം നമുക്ക് പാനിപ്പൂരി ഒക്കെ നമുക്കൊന്ന് നോക്കാൻ. ഞാൻ ഇവിടെ വന്നിട്ട് പാനിപ്പൂരി കഴിച്ചില്ല. അപ്പോൾ എനിക്ക് പാനിപ്പൂരി ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഇന്ത്യയിൽ പാനിപ്പൂരി ഉണ്ടോ എന്നും കൂടി നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ ചൈനയിൽ പോവാം. ഇവിടെ പവലിയൻസ് മാത്രമല്ല, നമുക്ക് ഇഷ്ടംപോലെ ഫുഡ്സ് ട്രൈ ചെയ്യാനുണ്ട്. ഇഷ്ടംപോലെ ഫുഡുകളുണ്ട്. സ്ട്രീറ്റ് ടൈപ്പും അവരുടെ കൾച്ചർ ബേസ്ഡ് ഫുഡും അങ്ങനെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫിഫ നടക്കണ കാരണമാണ് തോന്നുന്നു. ലൈക്ക് നമ്മൾക്ക് അവിടെ 2 സ്ക്രീൻ ഉണ്ടായിരുന്നു. നമുക്ക് എൻ്റർടൈൻമെൻറ്റ് പേർപ്പസിന് പോലെ ലൈക്ക് 2 സ്ക്രീനായിട്ട് നമുക്ക് കാണാനായിട്ടുള്ള പേർപ്പസും അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഡേ ഈവനിങ് ഇപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ പ്ലേസാണ്. ഇവിടെ എൻട്രിക്ക് വരുന്നത് ഒരാൾക്ക് 5 dirhams വരുന്നത്. ഓൺലൈനിലും ടിക്കറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ടിക്കറ്റ് എടുക്കുന്നതാണ് നല്ലത്. കാരണം ഞങ്ങൾ ഓൺലൈൻ ത്രൂ ആണ് എടുത്തത്. അപ്പോൾ അതുവരെ നമുക്ക് ലൈനൊന്നും നിൽക്കേണ്ട ആവശ്യമാണ്. അവിടെ നല്ല ലൈനൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സാറ്റർഡേ ഒക്കെ ആയത് കാരണം സാറ്റർഡേ സൺഡേസ് നല്ല തിരക്കുണ്ടാവും. അപ്പോൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്ത് പോകുന്നതായിരിക്കും കുറച്ചും കൂടി ഈസി ആയിട്ടുണ്ടാവുക.